ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്നൊരു തൊട്ടിൽ കിട്ടിയാലോ. തൊട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് പണ്ടത്തെ തൊട്ടിൽ എങ്ങനെയാണെന്ന് ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴ് കാലം മാറി, അതുകൊണ്ട് തന്നെ തൊട്ടിലുകളും മാറി. അപ്പോൾ ഈ ഒരു ക്രാഡിൽ നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് ക്ലൗഡ്സ് ക്രാഡിൽസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അവരുടെ പേജിൽ ഇത് മാത്രമല്ല, അതായത് ക്രാഡിൽസ് മാത്രമല്ല അവൈലബിൾ ആയിട്ടുള്ളത്, കുഞ്ഞുകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബാസ്ക്കറ്റ്, അതുപോലെ ബെഡ് സെറ്റ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കളർ കോമ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഹക്കോബ മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ആ മുകളിൽ ആ ഒരു സിൽക്ക് പോലെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വലുതുമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. പില്ലോയും അതുപോലെ തന്നെ ഇതേ ഒരു 3 സ്റ്റാർ ഹാങ്ങിങ്ങും പിന്നെ നമ്മുടെ മോസ്കിറ്റോ നെറ്റ് ഇട്ടല്ലോ, അതൊക്കെ അവൈലബിൾ ആണ് ഇതിൻ്റെ കൂടെ. ഇത് വാഷബിൾ ആണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഈ പുറമെയുള്ള ആ ഒരു റെഡും ഹക്കോബും മെറ്റീരിയലൊക്കെ വരുന്നത് അതൊക്കെ വാഷബിൾ ആണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആ സൈഡിൽ കണ്ട് ഞാനിപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ഒരു സിബാണ്. അപ്പോൾ അത് ഫുള്ള് ഊരി എടുത്തിട്ട് അപ്പോൾ അകത്തൊരു ബെഡ് പോലെ ഒരു സംഭവമാണ്, കണ്ടില്ലേ? അതുകൊണ്ട് നമുക്കിത് ഫുള്ള് ആ ഒരു സിബ് ഊരിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വാഷൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം നല്ല വലുതാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വലുതാണ് കേട്ടോ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ആർക്കും ഒരു ഡൗട്ടും വേണ്ട, കാരണം എൻ്റെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടിയതാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുവാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതേ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പേജിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അവർ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.